മരക്കാറിന്റെ വിശേഷങ്ങളാണ്. തിയേറ്ററുകൾ കീഴടക്കാൻ മരക്കാർ നാളെ എത്തും. മോഹൻലാൽ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ് എം എസ് സനീഷ്കുമാറിനൊപ്പം മരക്കാറിന്റെ വിശേഷങ്ങളും പ്രതീക്ഷകളും പങ്കുവെക്കാൻ. മോഹൻലാലിന്റെയും അനീഷിന്റെയും വാക്കുകളിലേക്ക്. പ്രഖ്യാപിച്ച നിമിഷം മുതൽ സജീവ ചർച്ചയായി മാറിയ സിനിമ, മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രം, ഇന്ത്യയിലെ മോസ്റ്റ് എവേറ്റഡ് കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്ന ചിത്രം. സർ, മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ട് കേരളത്തിലെ ഏറ്റവും സക്സസ് ആയ ഒരു കോംബോയാണ്. ഇതിൽ ഏറ്റവും ഒടുവിൽ ഇറങ്ങുന്ന ചിത്രമാണ് മരക്കാർ. ഈ ചിത്രത്തെ മലയാള സിനിമയും താങ്കളുടെ നടനും എങ്ങനെ അടയാളപ്പെടുത്തും? ഇതെൻ്റെ മൂന്നര വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ചിത്രം ഇറങ്ങുന്നത്. 3.5 വർഷം തന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷത്തിലേറെ എൻ്റെ പോസ്റ്റ് ഷൂട്ടിംഗ് വർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കോവിഡ് പശ്ചാത്തലത്തിൽ 2 വർഷത്തോളം അത് പ്രദർശനത്തിന് പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് വരുന്ന സിനിമയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഞങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ സിനിമ. അതിനുവേണ്ടി വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഏതാണ്ട് ഒരു വർഷം കൊണ്ട് ചെയ്യാവുന്നൊരു സിനിമയെ നമ്മൾ കംപ്രസ് ചെയ്തൊരു 110 ദിവസം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെയധികം എക്സ്പെക്റ്റേഷനുള്ള ഒരു സിനിമയാണ്. കാര്യം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഏറ്റവും നല്ല കലാകാരന്മാർ, അതിൻ്റെ ക്യാമറ ആയാലും അതിൻ്റെ ആർട്ട് വർക്കായാലും അതിൻ്റെ കോസ്റ്റ്യൂം എല്ലാം അതിൽ അഭിനയിച്ച ആൾക്കാരുമൊക്കെ ഏറ്റവും ഇന്ന് അറിയപ്പെടുന്ന ഏറ്റവും വലിയ ആൾക്കാരാണ് അതിൽ സഹകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വലിയൊരു ക്യാൻവാസിലുള്ള ചിത്രമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വിവാദങ്ങളുണ്ടായ ഒരു ചിത്രമാണ് കേരളത്തിൽ മാത്രം. പിന്നെ ഒരുപാട് ഇതിൻ്റെ ട്രെയിലറുകളൊക്കെ പോയിട്ട് എല്ലാ ഭാഷയിലും ഈ സിനിമ എന്തോ ഒരു വലിയ സിനിമയാണ്, അത് കാണണം എന്നൊരു ആഗ്രഹം ജനറേറ്റ് ചെയ്തൊരു സിനിമയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് ഈ സിനിമ. ആ പ്രതീക്ഷയ്ക്കൊത്ത് ആ സിനിമ ഉയരട്ടെ, അത് വലിയൊരു സക്സസ്സായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. 4 പതിറ്റാണ്ടായി മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് താങ്കൾ. താങ്കൾ എന്ന കാണി ഈ സിനിമയ്ക്ക് നൽകുന്ന റിവ്യൂ, താങ്കളുടെ നടൻ്റെ ഒരു കോൺഫിഡൻസ് ഈ സിനിമയെക്കുറിച്ച്? ആസ് ആൻ ആക്ടർ എനിക്ക് വളരെയധികം കോൺഫിഡൻസ് ഉള്ള സിനിമയാണ്. കാര്യം ഞാൻ ആ സിനിമ കണ്ടതാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ 50% കൂടുതലായിരുന്നു ഞാൻ കണ്ടപ്പോൾ. കാര്യം ഞാൻ ഈ സിനിമ ഡബ് ചെയ്ത സമയത്തും അതിൻ്റെ എല്ലാവിധ പ്രോസസ്സിലും കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ കണ്ട സിനിമയല്ല ഞാൻ കാണാൻ പോകുന്ന നാളെ. ഞാൻ കണ്ടതൊന്നും ഒരു ക്യൂബിൽ കൂടെ ഉള്ള പ്രൊജക്ഷനല്ല. അതിൻ്റെ ഞാൻ കണ്ടതിലും ഇനിയും 50% കൂടെ ബെറ്റർമെൻറ്റിലേക്കായി ഈ സിനിമ വരുള്ളൂ. അതൊരു ഭയങ്കര വിഷ്വൽ ട്രീറ്റാണ്. അതിൻ്റെ മിക്സിങ്, അതിൻ്റെ സൗണ്ട്, അതിൻ്റെ സോങ്, അതിൻ്റെ ക്യാരക്ടറൈസേഷൻ, നമ്മുടെ അതിൻ്റെ കോസ്റ്റ്യൂം, എല്ലാ രീതിയിലും അതിൻ്റെ ഇമോഷൻസ് ഒക്കെ ഒരു ഒരുപാട് കാര്യങ്ങൾ പല സിനിമകളിലും ഉള്ള ക്ലീഷ എന്ന് പറയുന്നില്ല, അതുപോലെയുള്ള കാര്യങ്ങളുണ്ടാകും. പക്ഷേ അതിനെ സമീപിച്ചിരിക്കുന്ന രീതി, അതിനെ എടുത്തിരിക്കുന്ന രീതി, അതിനെ അതിന് കൊടുത്തിരിക്കുന്ന പ്രാധാന്യമൊക്കെ ഈ സിനിമയെ സംബന്ധിച്ചോളം വളരെ വ്യത്യസ്തമാണ്. എന്തായാലും പ്രേക്ഷകന് ഒരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും മരക്കാറെന്നുള്ള സിനിമ. യുക്തി, ഭാവന, ഇത് രണ്ടും ഏതാണ്ട് തുല്യഭാഗം ചേർത്തുള്ള സിനിമയായിരിക്കും. നമ്മൾ ഫാൻറ്റസി സിനിമകളുണ്ട്, റിയൽ സിനിമയുണ്ട്, ബയോപിക് സിനിമകളുണ്ട്, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു മിശ്രിതമായിരിക്കും മരക്കാർ. മരക്കാർ ഈ പറയുന്ന പോലെ ഫാൻറ്റസി എന്നുള്ള കാര്യം ഈ സിനിമയിൽ അധികമില്ല. ബാക്കി നമ്മൾ കുറച്ച് ഹിസ്റ്ററിയിൽ നിന്നെടുക്കുകയും ബാക്കി സിനിമയ്ക്ക് വേണ്ട ഒരുപാട് ചേരുവകൾ ആ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ പുരുഷൻ അദ്ദേഹത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് അറിയില്ല, പക്ഷേ ഒടുക്കത്തെക്കുറിച്ച് അറിയാം. പക്ഷേ ആ തുടക്കം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരു സംവിധായകൻ്റെ ഭാവനയിൽ ചെയ്യുകയും അദ്ദേഹം എങ്ങനെ വന്നു, പിന്നെ ഒരു കടൽ കൊള്ളക്കാരനായി, പിന്നെ എങ്ങനെയാണ് സാമൂഹ്യരുടെ അടുത്തേക്ക് എത്തിയത്, അദ്ദേഹം ഇതിൻ്റെ കപ്പിത്താനായി, പിന്നെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു, എങ്ങനെ മരണപ്പെട്ടു, അങ്ങനെയുള്ള പല സ്റ്റേജുകളിലൂടെയാണ് ഈ കഥാപാത്രം, ഈ കഥ വികസിക്കുന്നത്. അത് യുക്തിക്കും ഭാവനയ്ക്കുമൊക്കെ അതീതമായി അതിൻ്റെ ഒരു മേക്കിങ്ങിൽ വളരെയധികം ഒരു ക്രാഫ്റ്റ് മാൻഷിപ്പ് ഉള്ള സിനിമയാണ്. ഒരു പക്ഷേ പിൽക്കാലത്ത് ഈ കുഞ്ഞാലി മരക്കാറെന്നുള്ള സിനിമ ഒരുപാട് പേർക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റുള്ള സിനിമയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും ഒരു പൊളിറ്റിക്കൽ ചിത്രം കൂടിയാണ് മറ്റൊരർത്ഥത്തിൽ. കാരണം ഈ കേരളത്തിലെ പരമ്പരാഗതമായ പല സംഭവങ്ങളുമായും കെട്ടുപിണഞ്ഞു നടക്കുന്ന ജീവിതമാണ് കുഞ്ഞാലി മരക്കാരുടേത്. ജലയുദ്ധങ്ങൾ ജയിച്ച ഒരു രാജാവ് തന്നെയാണ് അദ്ദേഹം. ആ അർത്ഥത്തിൽ അന്ന് നടന്ന യഥാർത്ഥ സംഭവങ്ങളുമായി ബന്ധമുള്ള സംഭവങ്ങളുണ്ടോ അതോ നമ്മുടെ ഒരു നറേറ്റീവിൽ കഥ പറയും? തീർച്ചയായിട്ടും നമ്മുടെ നറേഷനിൽ കൂടെയാണ് ആ കഥ പോകുന്നത്. കാര്യം അതിനെക്കുറിച്ചൊന്നും ധാരണയില്ല. ഇപ്പോൾ സാമൂതിരിയുടെ പാലസ് പോലെ എവിടെയാണെന്നൊന്നോ അല്ലെങ്കിൽ കുഞ്ഞാലി മരക്കാരുടെ കോട്ട എവിടെയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം സാമൂതിരിയായിട്ട് പിണങ്ങിയത്, അല്ലെങ്കിൽ പിണങ്ങിയോ അല്ലെങ്കിൽ ഇല്ലയോ, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമ്മളുടെ സംവിധായകന്മാരുടെ രീതിയിൽ സ്ക്രിപ്റ്റിങ്ങിലൂടെ അതിനെല്ലാം ഒരു ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു പക്ഷേ ഇങ്ങനെ സംഭവിച്ചേക്കാം,
അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്ന സിനിമയാണ്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോൾ തന്നെ ആളുകൾ പറഞ്ഞു പാശ്ചാത്യ രീതിയിൽ വസ്ത്രം ധരിച്ച മലയാളിയായ കഥാപാത്രം എന്നൊക്കെ പറഞ്ഞു. പിന്നീട് തലപ്പാവിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ വന്നു. ഇതൊക്കെ ഒരു അഡാപ്റ്റഡ് ചെയ്ത ഇത് ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിൽ നമുക്ക് അത്തരം സ്വാതന്ത്ര്യം എടുക്കാം. കാര്യം കുഞ്ഞ ഒരു കുതിരപ്പുറത്ത് പോകുന്ന ആൾ ഒരു ചെറിയ മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. നമുക്ക് സിനിമയ്ക്ക് വേണ്ടി ആ സ്വാതന്ത്ര്യങ്ങൾ എടുക്കാം. സ്ത്രീകളുടെ കഥാപാത്രമായാലും ആ കാലത്തൊന്നും അവർ മേൽക്കച്ചയൊന്നും ധരിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് സിനിമയിൽ കാണിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ കുറച്ച് ശരിയായിരുന്നു. അക്കാലത്ത് വളരെയധികം തണുപ്പായിരുന്നു കേരളത്തിൽ. അപ്പോൾ രാജാവ് എന്ന് പറയുന്ന ആൾക്ക് ഏറ്റവും വലിയ സിൽക്ക് കുപ്പായങ്ങളൊക്കെയാണ് ഇട്ടിരുന്നത്. അന്ന് പണക്കാരായ ആൾക്കാരൊക്കെ സിൽക്കിൻ്റെ തുണികളൊക്കെ ഉപയോഗിച്ചിരുന്നു, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമുക്ക് സ്വാതന്ത്ര്യം എടുക്കാവുന്ന എല്ലാ സ്ഥലത്തും, നമ്മുടെ കോസ്റ്റ്യൂമിലായാലും നമ്മുടെ കെട്ടിടങ്ങളിലായാലും, ഒന്ന് ചിലപ്പോൾ പക്ഷേ ഓലപ്പുരകളായിരിക്കും അന്നത്തെ പാലസ് എന്നൊക്കെ പറയുന്നത്, അതിനെ നമ്മൾ വലിയ രാജ കൊട്ടാരമായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്വാതന്ത്ര്യങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ്. കാര്യം ഇതൊരു വിഷ്വൽ ട്രീറ്റാണ്. ഇപ്പോൾ കുഞ്ഞാലി മരിക്കാർ സാമൂതിരിയുടെ കോട്ട ഒരു ചെറിയ ഓലപ്പുരയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇമ്പാക്റ്റ് ഇല്ല. അപ്പോൾ ആ സിനിമയ്ക്ക്, സിനിമ എന്ന് പറയുന്ന വിഷ്വൽ ട്രീറ്റാണ്, കാണുന്നതാണ്. അപ്പോൾ കാണുന്നതിന് ഏറ്റവും ഭംഗിയുള്ള കാര്യങ്ങൾ, നമുക്കൊരു സിനിമ ചെയ്യുമ്പോഴത്തേക്ക് ഈവൻ ഒരു കോസ്റ്റ്യൂം ധരിക്കുന്നതിനും നമ്മുടെ കളർ പാറ്റേണൊക്കെ ഉണ്ട്. നമ്മുടെ കളർ ഒരു ചാർട്ട് ഉണ്ടാക്കും. അത്തരം സിനിമകൾ ലൈറ്റിംഗ് ഒരു സീൻ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കുപ്പായം ധരിച്ചാൽ നന്നായിരിക്കും എന്നൊക്കെ ക്യാമറമാനുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് അത്തരത്തിലുള്ള കോസ്റ്റ്യൂമുകളാണ് എടുക്കുന്നത്. അപ്പം സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് വളരെ ഹൃദ്യമായി തോന്നാനുള്ള എല്ലാവിധ ഘടകങ്ങളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. വാർ വാട്ടർ ഗ്രാഫിക്സ് ഈ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഗതി. തീർച്ചയായിട്ടും ഗ്രാഫിക്സിൽ വാട്ടർ തന്നെയാണ്, അത് വലിയ പ്രയാസമാണ് ചെയ്യാൻ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും സമയമെടുത്തത്, ഏതാണ്ട് ഒരു വർഷത്തോളം ഈ ഗ്രാഫിക്സ് ചെയ്യേണ്ടി വന്നു. കാര്യം വാട്ടർ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും ടഫായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്ത രണ്ട് മൂന്ന് കമ്പനികളിലായിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അത് വാട്ടർ മാത്രമല്ല, വലിയൊരു കൊടുങ്കാറ്റുണ്ട്, തിരമാലകൾ വലുതായിട്ട് പൊങ്ങി വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ആ സിനിമ കാണുമ്പോൾ അറിയാം. അതിൽ തന്നെ മഴ പെയ്യുന്നുണ്ട് ഒരുപാട്. അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മറ്റേത് അവർ റീക്രിയേറ്റ് ചെയ്യാണ് ചെയ്തത്. മൂന്ന് കപ്പലുകൾ ഇതിനു വേണ്ടി മാത്രം ഉണ്ടാക്കി. അതെ, ഇതൊക്കെ ആവുമ്പോഴത്തേക്ക് ഒരു പൂർണ്ണമായൊരു പെർഫെക്ഷൻ എന്ന രീതിയിലേക്ക് നമുക്ക് 100% പെർഫെക്ഷനിൽ ഒരു ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. നമുക്ക് നമ്മുടെ ലിമിറ്റഡ് റിസോഴ്സസിൽ നിന്ന് നമുക്ക് എത്രയും നന്നാക്കി ഒരു പ്രോഡക്റ്റ് കൊടുക്കാമോ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഈ സിനിമ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും കുഞ്ഞാലി മരിക്കാം. ഈ വെബ് സീരീസ് ഗെയിം ഓഫ് ത്രോൺസ്, ബാഹുബലി, പാനിപ്പെട്ട് പോലുള്ള സിനിമകൾ ഒരു പാൻ ഗ്ലോബൽ ലുക്കിൽ വരുന്ന സിനിമകളാണ്. ഈ ഒരു ശ്രേണിയിലേക്കുള്ള മലയാളത്തിൻ്റെ ഒരു ലോഞ്ചിങ് പാഡ് എന്ന് വേണം. അങ്ങനെ സംഭവിക്കട്ടെ. കാര്യം ഒരു പാൻ ഇന്ത്യൻ സിനിമ ഒരു ഇൻ്റർനാഷണൽ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാവുന്ന ഒരു സിനിമയായിട്ട് മരിക്കാർ മാറാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. കാര്യം അതിൻ്റെ മേക്കിങ്ങിലായാലും ബാക്കി എല്ലാ ഘടകങ്ങളിലും ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആ സിനിമയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അത് 100% വിലയിലും ഒരു 60% ഉണ്ടായിന്നാണ് എൻ്റെ വിചാരം. പുതിയ വഴികൾ നിലവിൽ തന്നെ തുറന്ന് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് സാധ്യതകളുണ്ട് സിനിമകൾക്ക്. ഇപ്പം നേരത്തെ പ്രിയദർശൻ പറഞ്ഞ പോലെ OTT പ്ലാറ്റ്ഫോമിൽ ഒരു ചെറിയ സിനിമ, ഒരു ഫിലിം മേക്കറിന് അയാൾക്ക് ഇഷ്ടമുള്ള സിനിമകൾ ചെയ്യാനുള്ള ഒരുപാട് സ്വാതന്ത്ര്യം, ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ വരികയാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സിനിമകൾ ചെയ്യാനും നമുക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഓഡിയൻസിനെ അറിയിക്കാനുള്ള ഒരുപാട് പോസിബിലിറ്റീസാണ്. പക്ഷേ അത്തരം സിനിമകൾ, അതിൽ ഇത്തരം വലിയ സിനിമകൾ, ഒരു പക്ഷേ ഈ ഗെയിം ഓഫ് ത്രോൺസ് ഒക്കെ വലിയ സിനിമകൾ തന്നെയാണ്, വലിയ മേക്കിങ്ങാണ്. പക്ഷേ അത് അവർക്കത് ഓക്കെ ആയതിനു ശേഷമാണ് അത്തരം സിനിമകൾ തുടങ്ങിയിരിക്കുന്നത്. ഗെയിം ഓഫ് ത്രോൺ ഒരു പക്ഷേ തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ വേറൊരു അനുഭവമായിരിക്കും. കുഞ്ഞാലി മരക്കാർ തീർച്ചയായിട്ടും OTT പ്ലാറ്റ്ഫോമിലേക്ക് വരും. പക്ഷേ OTT പ്ലാറ്റ്ഫോമിൽ നിന്ന് കണ്ടിട്ട് ഒരു പക്ഷേ സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും അത്. താങ്കളൊരു ബിസിനസ്മാൻ ആണെന്ന് പറഞ്ഞു. സിനിമ ഒരു ഡേർട്ടി ബിസിനസ് അല്ലാത്തടത്തോളം കാലം ഒരു ബിസിനസ്മാൻ എന്ന് പറയുന്നതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും എന്താ ബിസിനസ്മാൻ എന്ന് പറയുന്നതിൽ മോശമായ കാര്യമൊന്നുമില്ല. അതെ, ഡേർട്ടി ബിസിനസ്മാൻ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഡേർട്ടി എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് അവർ ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ലല്ലോ. നത്തിങ് ഈസ് ബാഡ് എന്നാണ്, എല്ലാം അങ്ങനെ ഡേർട്ടി ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ബിസിനസ് ചെയ്യുന്നത് മോശമാണെന്ന് പ്രഖ്യാപിക്കാൻ പാടില്ലല്ലോ. മകൻ ഉണ്ട് സിനിമയിൽ. അപ്പം സിനിമയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് അല്ലെങ്കിൽ പോലും യൂട്യൂബിലും മറ്റുമൊക്കെ ട്രെൻഡിങ് ആയി മാറിയിരിക്കുകയാണ് ഹൃദയത്തിലെ പാട്ടുകൾ പോലും. പുതിയ തലമുറ വന്നുകൊണ്ടേയിരിക്കുന്നു. ദുൽഖറിൻ്റെ സിനിമകൾ ഒറ്റയ്ക്ക് തന്നെ വലിയ ബൊമ്പൻ വിജയങ്ങളായി മാറുന്നു. ഒരു പുതിയ തലമുറ വരുന്നു. മകൻ്റെയൊക്കെ ഈ വളർച്ചയെ എങ്ങനെയാണ് അടുത്ത ഒരു തലമുറ? അദ്ദേഹം തന്നെ അത് തിരഞ്ഞെടുക്കുകയാണ്. പുള്ളിയുടെ
ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അയാൾക്ക് കിട്ടണം, നല്ല ഡയറക്ടേഴ്സിനെ കിട്ടണം, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ കിട്ടണം, കൂടെ അഭിനയിക്കുന്നവരെ കിട്ടണം, വലിയ രീതിയിലൊരു കമ്മിറ്റ്മെൻ്റ് അദ്ദേഹത്തിന് ഉണ്ടാകണം. അതൊക്കെ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. അത് ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അദ്ദേഹം ഒരു അറിയപ്പെടുന്ന നടനായി മാറും. അത് സാധ്യതയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ആർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. സിനിമ എന്ന് പറയുന്നത് നമ്മൾ സ്വയം ഉണ്ടാക്കിയാൽ പോരാ, നമുക്ക് ഒരുപാട് പേരുടെ സഹായം കൂടെ വേണം അല്ലേ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ഒരുപാട് നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ടാണ് മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ ഉണ്ടായത്. അപ്പോൾ അതുപോലെ പ്രണവിന് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ വന്ന ടീച്ചറുകളിലൊക്കെ താങ്കൾ വലിയ സംതൃപ്തനാണ്. ആദ്യ സിനിമകളെ അപേക്ഷിച്ച് പ്രണവിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും അവരത് വളരെയധികം സമയമെടുത്ത് ചെയ്തൊരു സിനിമയാണ്. പിന്നെ വിനീത് ശ്രീനിവാസിൻ്റെ സിനിമകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ കോളേജ് ലൈഫാണ് അത് പോർട്രേ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ സമയത്ത് കുറച്ച് ലേറ്റ് 80s നടക്കുന്നൊരു കഥയായിട്ടാണ്. ആ സമയത്ത് ഉള്ള ആൾക്കാർക്കൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഇൻസിഡൻസൊക്കെയാണ് ആ സിനിമയിൽ. അതുകൊണ്ട് തന്നെ ആ സിനിമ ഒരുപാട് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് എൻ്റെ വിചാരം. അതിലൊരുപാട് നല്ല പാട്ടുകളുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഒരു ലൈവ് ട്രയാങ്കിൾ സ്റ്റോറിയൊക്കെയാണ്. നടനാണ്, പാട്ടുകാരനാണ്, സംവിധായകനാണ്, പാചകം ചെയ്യും, ചിലപ്പോൾ സൈക്കിള് ചവിട്ടും. ഇങ്ങനെ വളരെ വ്യത്യസ്തമായ പല മേഖലകളാണ് താങ്കൾ പുറത്തേക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഈ അപ്ഡേഷനാണോ, കൃത്യമായി ഈ പുതിയ തലമുറയോടുള്ള സംവാദമാണോ ഇത്ര സ്ട്രോങ് ആയി ഇത്ര യങ്ങായി സിനിമയിൽ നിലനിർത്തുന്നത്? നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടാകും. എപ്പോഴും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ജീവിതത്തിനെ കാണാനും അതിനുവേണ്ടി മുന്നോട്ട് പിന്നെ എന്താണ് പോകാനൊക്കെ ഉള്ള ഒരു ഒരു എനർജി ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിലൂടെ തന്നെയാണ് ആ എനർജി നമുക്കുണ്ടാകുന്നത്. എന്തായാലും ചിത്രം വലിയൊരു വിജയമായി മാറട്ടെ. താങ്ക് യു വെരി മച്ച്. വലിയ വിജയമായി മരക്കാർ മാറട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. താങ്ക് യു.